അബുദാബി മുസഫ ഷാബിയയിൽ ഒരു കിഡിലൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരമ്മയും 2 മക്കളും കൂടിയിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് കൊണ്ട് നടക്കുന്നത്. അവിടുത്തെ റെസ്റ്റോറൻറ്റിലൊരു ചട്ടിച്ചോറ് ഒരു രക്ഷയില്ലാത്ത കിഡിലൻ ഐറ്റമാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റത്തിലും നല്ല തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മോര് കറി ആ ചോറിലൊഴിച്ച് കുറച്ച് പയറ് തോരനും ആ ഒരു തേങ്ങാ ചമ്മന്തിയും പിന്നെ ആ ഒരു തേങ്ങാക്കൊത്തിട്ട് ഫ്രൈ ആക്കിയ നല്ല ബീഫ് ഫ്രൈയും ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇത് നിങ്ങൾ വായിൽ വെക്കുമ്പോണ്ടല്ലോ നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യും. ആ ഒരു മുട്ട ഫ്രൈയും ഈ തേങ്ങാക്കൊത്തൊക്കെ ശരിക്കും നമുക്കെടുത്ത് കാണാൻ പറ്റും. ആ തേങ്ങാക്കൊത്തിട്ട ബീഫ് ഫ്രൈ ആണ് കിടിലൻ ഐറ്റം. ആ ബീഫ് കറിയിൽ പോലും ഈ ഒരു തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുസഫയിൽ പോകുന്നുണ്ടെങ്കിൽ ലേഡീസ് കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എന്തായാലും ഈ ചട്ടിച്ചോറ് കഴിച്ചിരിക്കണം.